ബിയർഡ് വളർത്താനുള്ള കുറച്ച് ടിപ്സ്. ആദ്യത്തേന്ന് പറയുന്നത് നമ്മുടെ മുഖം പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കുക. നമ്മുടെ മുഖം പ്രോപ്പറായിട്ട് ക്ലീൻ ആണെങ്കിൽ അവിടെ ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബിയർഡ് വളരാൻ എടുക്കുന്ന സമയം വളരെയധികം കൂടുതലായിരിക്കും. സോ ഡെയിലി 2 times ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക. വീക്ക്ലി 1 ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് മുഖം സ്ക്രബ് ചെയ്യുക. രണ്ടാമത്തേന്ന് പറയുന്നത് മസാജിങ് ആണ്. ഒരു ഓയിൽ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം പ്രോപ്പറായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഇത് ബിയർഡ് ഗ്രോത്തിനെ സഹായിക്കും. സോ ഞാൻ ഉപയോഗിക്കുന്ന മെൻഡിസറിൻ്റെ ബിയർഡ് ഗ്രോത്ത് ഓയിലാണ്. ഇത് മിനറൽ ഓയിൽ ഫ്രീയും പാരബൻ ഫ്രീയും ആണ്. മൂന്നാമത്തെ പറഞ്ഞത് നമ്മുടെ ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതായത് വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ ടെസ്റ്റോസ്ട്രോൺ ബൂസ്റ്റ് ആവും. അത് മാത്രമല്ല ഈ കാണുന്ന ഫുഡ് കഴിച്ചാലും നമ്മുടെ ഹോർമോൺ ബൂസ്റ്റ് ആവും. നാലാമത്തേന്ന് പറഞ്ഞത് സ്ട്രെസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഒരുപാട് സ്ട്രെസ് അടിച്ചാലും നമ്മുടെ മുടിയും താടിയൊക്കെ വളരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. പിന്നെ എല്ലാവരുടെയും ജെനറ്റിക്സും ഒരുപോലെയല്ല. ചിലർക്ക് 16 വയസ്സാകുമ്പോൾ താടിയും വീശിയൊക്കെ വരാൻ തുടങ്ങും, ചിലർക്ക് 24 വയസ്സാകുമ്പോഴായിരിക്കും വരുന്നത്. സോ അതിനെല്ലാം അതിൻ്റെതായ സമയമുണ്ട്. ദാസ വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഈ മിനോക്സിഡും കാര്യങ്ങളൊക്കെ ഒരുപാട് വാരി തേച്ച് താടി വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് ഡിപ്രസ്ഡ് ആയി പോവല്ലാരും. വരേണ്ട സമയമാകുമ്പോൾ വരും. ജെനറ്റിക്സ് ഒരു വലിയ ഘടകമാണ് താടിയൊക്കെ വരുന്നത്. സോ ഇതുപോലുള്ള ഫാഷൻ ഗ്രൂമിംഗ് മൈൻഡ് സെറ്റ് കോട്ടൻ ടൈപ്പ് പേജ് ഫോളോ ചെയ്യുക. ലോ മൂടിക്കായി യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഡിയോസ്.